തൃശൂരിൽ വീണ്ടും മിന്നൽ ചുഴലി. വരന്തരപ്പിള്ളി നന്ദിപുലം ആറ്റപ്പിള്ളി മേഖലയിൽ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സുർജിത് അയ്യപ്പത്ത് നൽകും വിവരങ്ങൾ. സുർജിത് അയ്യപ്പത്ത്, വരന്തരപ്പള്ളിയിൽ നേരത്തെയും മിന്നൽ ചുഴലി ആഞ്ഞടിച്ചതല്ലേ? എന്താണ് ഇപ്പോഴത്തെ ഈ സംഭവത്തിലെ നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരങ്ങൾ? സുജിയ, വരാന്തരപ്പള്ളിയിൽ നേരത്തെ ഇത്തരം മിന്നൽ ചുഴലി ഉണ്ടായിട്ടില്ല. പക്ഷെ തൃശ്ശൂരിന്റെ മറ്റു പല മേഖലയിലും സമാനമായ രീതിയിൽ തന്നെ മിന്നൽ ചുഴലി ഉണ്ടായിട്ടുണ്ട്. അന്നമനട, ചാവക്കാട്, അതോടൊപ്പം തന്നെ പീച്ചിയുടെ ചില മേഖല, ചേർപ്പ് ചേരം മേഖല, ഇവിടെയാണ് ഏതാണ്ട് രണ്ട് മാസത്തിനകം നാലോളം ഇത്തരം പ്രതിഭാസം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ നന്ദിപുലം, കല്ലൂർ ഉൾപ്പെടെയുള്ള മേഖലയിലാണ് മിന്നൽ ചുഴലി ഇന്ന് രാവിലെ 7:30 ഉണ്ടായത്. വളരെ ഹ്രസ്വമായ സമയത്ത്, അതായത് സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ശക്തമായ കാറ്റാണ് ഉണ്ടായത്. ഈ കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. പ്രത്യേകിച്ച് ഇത് കാർഷിക മേഖലയാണ്, റബ്ബർ തോട്ടങ്ങളും മറ്റും ഉള്ള മേഖല, ഒപ്പം തന്നെ വാഴക്കൃഷി സജീവമായി നിലനിൽക്കുന്ന മേഖല. ആ മേഖലയിലാണ് വലിയ അളവിലുള്ള വ്യാപകമായ നാശം സൃഷ്ടിച്ചുകൊണ്ട് മിന്നൽ ചുഴലി കടന്നുപോയത്. വളരെ ഹ്രസ്വമായ സമയം മാത്രമാണ് ഈ കാറ്റ് ഉണ്ടായത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇത് തന്നെയായിരുന്നു നേരത്തെയും സമാനമായ രീതിയിൽ തന്നെയാണ് കാറ്റ് ആഞ്ഞടിച്ച് കടന്നുപോയത്. അതായത് പ്രത്യേകിച്ച് ഈ ചേർപ്പ് ചേനം ഉൾപ്പെടെയുള്ള അവിടെയാണ് ആദ്യമായി പ്രതിഭാസം ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതിനുശേഷമാണ് പീച്ചിയിൽ ഉണ്ടായത്. ഇതിന്റെ തുടർച്ചയായി ചാവക്കാട് ഉണ്ടായി. സമാനമായ രീതിയിൽ തന്നെ ഏതാണ്ട് ഒരു 3-4 ആഴ്ച മുമ്പാണ് ഈ അന്നമനടയിലും ഇതുപോലെ കാറ്റുണ്ടായത്. അതേപോലെ തന്നെ, അതേ പ്രതിഭാസം തന്നെയാണ് ഉണ്ടായത്. നിരവധി മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ശാസ്താ മുളപ്പിൽ വിലാസിനി എന്ന ആളുടെ മേൽക്കൂര ഭാഗികമായി തകർന്നിട്ടുണ്ട്. മേൽക്കൂരയുടെ ട്രസ് ഉൾപ്പെടെ തകർന്നു പോകുന്ന നിലയിലേക്ക് ആ തരത്തിൽ ശക്തമായ കാറ്റ്, പൊടുന്നനെ വന്ന ഒരു കാറ്റാണ് ഇത്. ഇന്ന് രാവിലെ 7:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും സംഭവ സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തി തത്സമയം വിവരങ്ങൾ നമുക്ക് നൽകാൻ കഴിയും. സുജിയ, സുർജിത്ത് അവിടെ എത്തുമ്പോൾ ഈ സമാനമായി മറ്റു മേഖലകളിൽ ഉണ്ടായ മിന്നൽ ചുഴലിയോട് സമാന സാഹചര്യം തന്നെ ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലമാണല്ലോ, അതുകൊണ്ട് അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഞങ്ങളുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്ത് മിന്നൽ ചുഴലി ഉണ്ടായ മേഖലയിലേക്ക് എത്തുകയാണ്. ആറ്റപ്പള്ളി, അതുപോലെ തന്നെ തൃശ്ശൂരിലെ വരന്തരപ്പള്ളി നന്ദിപുലം മേഖലയിലാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സുർജിത്ത് അവിടെ എത്തിയതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കും.